ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ആൻഡ് ട്രിക്സ് ചാനലിലേക്ക് സ്വാഗതം. പബ്ജി ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ എന്തായാലും പബ്ജി ഗ്ലോബൽ വേർഷനിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ. ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക, ബാൻ കിട്ടിയത് കൊണ്ട് വേണ്ടവർ ചെയ്യുക, അല്ലെങ്കിൽ കൊറിയൻ വേർഷനൊക്കെ അവൈലബിൾ ആണ്, അത് ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് നമ്മുടെ പഴയ പോച്ചിങ്കി അല്ല, അല്ലെങ്കിൽ പഴയ ഇറാങ്കൽ അല്ല, 2.0 ഇറാങ്കലാണ് വന്നിരിക്കുന്നത്. അതിലുള്ള ചെറിയ 2 ടിപ്പുകളും ഒരു സീക്രറ്റ് പ്ലേസുമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ട്രിക്ക് മേ ബി ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും, എന്നാൽ ആ സീക്രറ്റ് പ്ലേസ് 99% പേർക്കും അറിയുന്നില്ല. ഇറാങ്കലിൽ പോച്ചിങ്കി ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ ഒരു സ്ക്വാഡോസ് അത്ര പെട്ടെന്ന് മറക്കാനൊന്നും പറ്റില്ല. കൂടുതൽ എനിമീസ് ക്യാമ്പ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ഒരു സ്ക്വാഡോസ് എന്ന് പറയുന്നത്. ഈ സ്ക്വാഡോസിൻ്റെ പുറത്ത് പുതിയൊരു അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് ഒരു വാന് നിർത്തിയിട്ടുണ്ടാവും. അതിൻ്റെ മേലെ കയറാൻ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ തന്നെ ചാടി ചാടി കയറാവുന്നതാണ്. ഓപ്പോസിറ്റ് ചാടുമ്പോൾ തന്നെ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റും. ഇതിൽ എനിമീസിനെ അടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണിത്. നമ്മൾ പീക്ക് ചെയ്തിട്ട് അടിക്കാവുന്നതാണ് ഈ ഒരു സ്ഥലം. എനിമീസിനെ ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്ക് അടിക്കാവുന്നതാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു എനിമി വന്നിട്ടുണ്ട് തോന്നുന്നു. വെയിറ്റ് ചെയ്യ്. ഓക്കെ അവനെങ്ങ് തീർത്തിട്ട് നമുക്ക് ബാക്കി ടിപ്പ് പറഞ്ഞുതരാം. ഇപ്രാവശ്യത്തെ അപ്ഡേറ്റിലാണോ എന്നറിയില്ല, എനിക്ക് ഭയങ്കര ലാഗ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പോച്ചിങ്ങിയുടെ എൻട്രൻസിലാണ്. എൻട്രൻസിൽ ഇങ്ങനത്തെ കുറേ വീഡിയോകൾ കാണുന്നുണ്ട്. അതിൽ നമുക്ക് ഇവിടെ ഈ സ്ഥലത്ത് മതിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഒരു തകരം വെച്ച് മൂടിയിരിക്കുകയാണ്, ഒരു ഷീറ്റ് വെച്ചിട്ട്. ആ ഷീറ്റിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ഗ്യാപ്പ് ഉണ്ട്. അതിൽ എനിമീസിനെ നമുക്ക് സിമ്പിളായിട്ട് അടിച്ചിടാൻ പറ്റും. ഒരു 100 RP പ്ലെയറിനെ കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ലാഗ് വരുന്നത് നന്നായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ എന്നെ വൈപ്പ് ചെയ്തിട്ട് മൂപ്പര് പോവും. ആ മൂപ്പരെ അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാണ്, നടന്നില്ല, എന്തോ ഭാഗ്യം ഞാൻ അയാളെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം തന്നെയാണ്. നിങ്ങൾക്ക് 99% പേർക്കും അറിയാത്തൊരു സീക്രറ്റ് പ്ലേസ് ഇപ്രാവശ്യത്തെ പബ്ജി അല്ലെങ്കിൽ ഇറാങ്കൽ 2.0ൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളൊന്ന് പോയി നോക്കുക. എന്തായാലും ഇത്തവണ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. പോച്ചിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഏകദേശം ബ്രിഡ്ജൊക്കെ അടുത്തുള്ള ഒരു കുറച്ച് വീടുകളുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സ്ഥലത്താണ് ഈ സീക്രറ്റ് പ്ലേസ് വരുന്നത്. എനിമീസ് മേ ബി ഇറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സീക്രറ്റ് പ്ലേസ്. ഒരു അണ്ടർഗ്രൗണ്ടാണ് സംഭവം വരുന്നത്. ഈ അണ്ടർഗ്രൗണ്ടിൻ്റെ ക്ലോസിങ് വരുന്നത് ഒരു വുഡ് ഡോർ വെച്ചിട്ടാണ്. അത് നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് പൊട്ടിച്ചതിന് ശേഷം അകത്ത് കയറി നോക്കാവുന്നതാണ്. ഈ ഒരു സ്ഥലത്ത് ലൂട്ട് വിചാരിച്ചത്ര കിട്ടാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. ഇതിൻ്റെ എക്സിറ്റ് എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്, തൊട്ട് മേലെയായിട്ട്. അതൊരു വുഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് തോക്ക് വെച്ച് ബ്രേക്ക് ചെയ്തിട്ട് പുറത്ത് കിടക്കാവുന്നതാണ്, സീനൊന്നുമില്ല. എന്തായാലും നിങ്ങൾ പുതിയ സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കുക, അണ്ടർഗ്രൗണ്ടൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് ടിപ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.